തെക്കൻ പത്രാസിലുള്ള പുരാതന ദേവാലയങ്ങളൊക്കെയും കൈയടക്കിയതിനു ശേഷം വിശ്വാസികളെ പീഡിപ്പിച്ച് ജയിലിൽ അടയ്ക്കുകയും അവർക്ക് വേണ്ടി അവരുടെ സകല ആത്മീയ കാര്യങ്ങൾ നിഷേധിക്കുകയും ചെയ്ത് മുന്നേറുന്ന ഒരു സഭയുടെ മുതൽത്തെ നമുക്ക് ഭരണം അഭിമുഖയോഗിച്ച് തീർത്തിലേക്കേണ്ടിയിരിക്കുന്നു. നാം പ്രാർത്ഥനാനിരതരായി സൗമ്യതയോടുകൂടി പ്രതികരിക്കുമ്പോൾ നമ്മെ നശിപ്പിക്കുവാൻ വേണ്ടി അവർ പല വേഷക്കെട്ടലുകൾ എടുത്ത് നമ്മെ പ്രലോഭിപ്പിക്കുകയാണ്. രണ്ടു ദിവസം മുമ്പ് ഞാൻ ഇവിടെ നിന്ന് കടന്നു പോകുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് എന്നോട് നല്ല നല്ല ചോദ്യങ്ങളും ചോദിച്ച് എന്തെങ്കിലും എന്റെ വായിൽ നിന്ന് വീണിട്ട് അത് ചാനലുകളിലും പത്രമാധ്യമങ്ങളിലുമൊക്കെ കൊടുത്ത് ഒരു സഭ ജാക്കോബായ സഭ വികാരപൂർവമാണ് നിലനിൽക്കുന്നത് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി പല കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. ഇന്ന് ഇവിടെ നടന്നതും അത് തന്നെയാണ്. നമ്മളുടെ ആലുവായിൽ നിന്ന് വന്ന ഈ ശ്രേഷ്ഠ ബാബാടെ ഈ സകല സമരത്തിൽ അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ബാബായ്ക്ക് ശക്തി നൽകുവാൻ വന്ന ഒരു വാഹനത്തിനിട്ട് നമ്മുടെ ഇടയിൽ നിന്ന് ഒരാൾ എഴുതി. അപ്പൊ അതാരായിരിക്കും? ആലുവായിൽ നിന്ന് വന്ന വണ്ടിയെ എറിയണമെങ്കിൽ അത് യാക്കോവക്കാരനായിരിക്കേല. അപ്പോൾ നമ്മളുടെ ഇടയിൽ നിന്നുകൊണ്ട് ആ സമയത്ത് ഞാനും ക്രിസ്തോത്തമോ തിരുമേനിയും യൗസേജോ തിരുമേനിയും അത്താനാസ്യോ തിരുമേനിയും അവിടെ നിൽക്കുകയാണ്. ഇത് ആര് ചെയ്യുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സമൂഹത്തിൽ നമ്മുടെ സഭയെ മ്ലേച്ഛമായി ചിത്രീകരിക്കുവാൻ നമുക്ക് ആവശ്യമായിരിക്കുന്ന നീതിയെ നിഷേധിക്കുവാനും തക്കവണ്ണം പല പ്രകാരത്തിലുള്ള പ്രവണതകളിൽ പിന്തുടരുകയാണ്. ചാനലുകൾ പത്രമാധ്യമങ്ങളൊക്കെ നമ്മെ സ്നേഹിക്കുമ്പോൾ അവരിൽ ചിലർ നമുക്കെതിരെ വാർത്താ മാധ്യമങ്ങളിൽ സഭയെ അപകീർത്തിപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണ്. ഇത്തരണത്തിൽ നമുക്ക് നമ്മുടെ വിശ്വാസങ്ങളെ വിശ്വാസത്തിൽ നിലനിൽക്കുവാനും നമ്മുടെ പൂർവികർ കാണിച്ചു തന്നിരുന്ന മാർഗത്തിൽ കൂടി നമുക്ക് സത്യാരാധന നടത്തി നമ്മുടെ വിശ്വാസത്തെ ഉറപ്പിക്കുവാനും വരും തലമുറയ്ക്ക് ശോഭനമായ ഒരു ആത്മീയ ജീവിതം കാട്ടിക്കൊടുക്കുവാനും തക്കവണ്ണമുള്ള പ്രവർത്തനം നമ്മളിൽ നിന്നുണ്ടായിരിക്കും. ഇന്നലെ രണ്ടു ദിവസം മുതൽ യൂത്ത് അസോസിയേഷൻ പ്രവർത്തകരെന്നെ വിളിച്ച് തിരുമേനി നമുക്കൊരു വാർത്ത പ്രസിദ്ധീകരിക്കണം. ഞാൻ പറഞ്ഞു വാർത്ത പ്രസിദ്ധീകരിക്കണം. ശ്രേഷ്ഠ ബാബാ തിരുമേനി എന്ത് കൽപ്പിക്കുന്നു അതാണ് വാർത്ത. നമ്മളുടെ വാർത്ത ആ പിതാവിന് വേണ്ടുന്ന സഹകരണം നൽകി നാം ഒക്കെയും ആ പ്രാർത്ഥന യജ്ഞത്തിൽ സഹകരിക്കുക എന്നുള്ളതാണ്. ഇവിടെ പരിശുദ്ധ ശ്രേഷ്ഠ പിതാവിന്റെ ഈ സഭയ്ക്ക് വേണ്ടിയുള്ള സകല സമരത്തിൽ തെക്കൻ പത്രാസനത്തിന്റെയും അതുപോലെ തന്നെ യാക്കോബായ യൂത്ത് അസോസിയേഷൻ പ്രവർത്തകരുടെയും എല്ലാ വിശ്വാസികളുടെയും നാമത്തിലുള്ള ആദരവുകളും അതുപോലെ തന്നെ എല്ലാ സമർപ്പണവും ശ്രേഷ്ഠ പിതാവിന്റെ പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. നമുക്ക് നഷ്ടപ്പെടുവാൻ ധാരാളമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൈയടക്കുവാനും നമുക്ക് എത്തിച്ചേരുവാനും ഇനിയും ധാരാളം കാര്യങ്ങളുണ്ട്. വിശ്വാസത്തെ മറികടന്നുകൊണ്ട് വിശ്വാസത്തെ ത്യജിച്ചുകൊണ്ട് നമുക്ക് ആർക്കും മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അതിന് ഞങ്ങൾ ഒരുക്കമല്ല എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുവാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ സത്യ ആരാധന നിഷേധിക്കുന്നതിനെതിരെയുള്ള ഈ സകല സമരത്തിന് എല്ലാവിധമായ പാപങ്ങൾ അർഹിക്കുകയും
തെക്കൻ മദിരാസനത്തിൽ നിന്ന് ഇന്ന് 12 വണ്ടികളിൽ വരെ ഇവിടെ ജനം വന്നു ചേർന്നിട്ടുണ്ട്. നല്ലില, ആദിച്ചനല്ലൂർ, കുണ്ടറ, കായംകുളം, കട്ടത്തറ, അടൂർ, ഏഴംകുളം എന്നീ ഭാഗങ്ങൾ ഇന്നലെ ഇന്ന് ഇവിടെ ജാത ഇല്ല എന്ന് പറഞ്ഞിട്ടും ശ്രേഷ്ഠ പിതാവിനെ ദർശിക്കുവാനും തെക്കൻപത്തി കൊല്ലം പത്തിരാവസനത്തിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുവാനും അവർ കടന്നു വന്നു എന്നുള്ളത് ഇത്തരണത്തിൽ ഓർക്കുകയാണ്. എല്ലാവിധമായ പാപങ്ങളും കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് സെന്റ് പോൾ ഇടവയ്ക്ക് സമർപ്പിക്കുന്നു. നിങ്ങളുടെ സകല സമരത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. ദൈവനാമം മൗഖീകരിക്കുമാറാകട്ടെ. യൂത്ത് അസോസിയേഷന്റെ ഭാവങ്ങൾ വിനയത്തോടെ ദേവദർശനയിൽ സമർപ്പിച്ചിട്ട് നന്ദി രേഖപ്പെടുത്തുമ്പോൾ റാന്നിയിൽ നിന്നുള്ള പ്രിയ നേതാവായ ഗിയോർഗീസ് മാർ ബർണബാസ് തിരുമേനി 5 മിനിറ്റ് പ്രസംഗിക്കും. ഇതോടുകൂടെ വൈകിട്ടത്തെ ഇപ്പോഴത്തെ പരിപാടികൾക്ക് പിന്നീട് 9:00 സൂത്രവാ നമസ്കാരമായി നാളത്തെ